ഗൈസ് യൂട്ടോസി മീഡിയയുടെ ബിഗ് ബോസ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, നമുക്കൊരു പുതിയ പ്രോമോ ഉണ്ട്. ഒരു ഗംഭീരമായ പ്രോമോ, മിഡ്വീക്ക് എവിക്ഷൻ. അപ്പോ പ്രോമോ കാണാം, അതിനുശേഷം നമുക്ക് പ്രതികരണം. തീർച്ചയായിട്ടും. ഇപ്പൊ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടോ എന്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ല? തീർച്ചയായിട്ടും നമ്മള് പറയുന്നില്ല, എന്നാലും ഓർമ്മിപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ എന്താ പറയാ, ഇന്റലിജന്റ് പ്ലേ അല്ലേ. അവര് പറയുന്നത് അറിയോ, നിങ്ങളുടെ സൈക്കോളജിക്കൽ മൂവ് ഞങ്ങളോടല്ലേ, ഞങ്ങള് ചെയ്യണ്ടേ. അതൊരു സത്യം, അവരതിനേക്കാളും വലിയ സൈക്കോളജിക്കൽ മൂവ് ആണ് ഇങ്ങോട്ട് പറഞ്ഞോണ്ടിരിക്കുന്നത്. ണ്ടോ ഇത് കണ്ടിട്ട് ഒരു ആരും എടുത്തിട്ട് പോകുന്ന തോന്നില്ലല്ലോ. പിന്നെ ഇതിപ്പോ പറയുന്നുണ്ടല്ലോ സമാനതകൾ ഇല്ലാത്ത ബിഗ് ബോസ് ഹൗസ്, അത് സത്യമാണ്. ഇതിന് സമാനമായിട്ട് ഒരിതും ഞങ്ങൾക്ക് പറയാനില്ല, കാരണം അത്രത്തോളം അതപതിച്ച ഒരു ബിഗ് ബോസ് വരല്ല. തീർച്ചയായിട്ടും. ഓക്കെ, പിന്നെ മറ്റൊരു അനൗൺസ്മെന്റ്. തീരെ വിജയ പ്രതീക്ഷ ഇല്ലാത്ത ഒരു മത്സരാർത്ഥിക്ക് ഇത് എടുത്തു പോവാന്നാ പറയുന്നത്. അല്ലെങ്കിൽ നമ്മളതിന്റെ അകത്തുണ്ടെങ്കിൽ എന്നാ നിങ്ങൾ പറഞ്ഞു തരീ ആരാണത് എന്ന് പറഞ്ഞോ. അങ്ങനെ ചോദിക്കണായിരുന്നു. ഇതിപ്പോ ചുരുക്കി പറഞ്ഞാൽ ആർക്കും വലിയ വിജയ സാധ്യത ഒന്നും നമ്മൾ കാണുന്നില്ല, എല്ലാം ഒരേപോലെ തന്നെ. അതെ, എന്തായാലും ഇപ്പൊ എൽ പിന്റെ നിർത്താൻ കണ്ടിട്ട് എൽ പി ആ ഭാഗത്തേക്ക് പോരാന്ന് തോന്നുന്നു. ഇതൊക്കെ കൊറേ കണ്ടിട്ടുണ്ടെന്ന് ആ ഒരു മൈൻഡ് തന്നെയാണ്. ഞാൻ തന്നെയാണ് വിജയിക്കാവുള്ളത് എന്നുള്ള ചിന്തയിലാണ്. പിന്നെ ചെറിയൊരു മനസ്സിലൊരു ചാഞ്ചാട്ടം ഉള്ളത് എനിക്ക് തോന്നുന്നു. ധന്യന്റെ മോഹം കണ്ടിട്ടൊരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ട്. ധന്യന്റെ സ്വഭാവം വെച്ചിട്ട് ഒരിക്കലും എടുക്കും തോന്നില്ല. ധന്യയുടെ വിചാരം ധന്യയുടെ വലിയ സംഭവമാണെന്നുള്ള ചിന്ത. അതൊരു ചിന്ത മാത്രല്ല, ഒരു പ്രത്യേക കുയിന്റുള്ള കുശുമ്പുള്ള ഒരു മൈൻഡാണ്. പിന്നെ നമ്മുടെ അങ്ങനെയുള്ളവരെ അങ്ങനെ മറ്റുള്ള, അതായത് വലിയ തുക ഉണ്ടല്ലോ അത് വിട്ടുകൊടുത്തിട്ട് ഇത് മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ഒരു മൈൻഡ് വരില്ല. അതൊരു സത്യമാണ്. പിന്നെ അങ്ങനെ എടുക്കാനാണെങ്കിൽ റിയാസിന് നല്ലൊരു സ്കോപ്പാണ്. അതുപോലെ തന്നെ സൂരജിന്, സൂരജിനൊക്കെ നല്ലൊരു ചാൻസ് ആണ്. കാരണം ഒരിക്കലും ഫൈനൽ ഫൈവിൽ എത്തൂല എന്ന് കരുതിയ ആളാണ് സൂരജ്. എങ്ങനെയോ രക്ഷപ്പെട്ട് കയറിയതാണ് ഫൈനൽ ഫൈവിലേക്ക്, അല്ല ഫൈവിലേക്ക് അല്ല ഫൈനൽ സിക്സിലേക്ക്. അവിടുന്ന് നല്ലൊരു ഓഫറാണ് ഇപ്പൊ കിട്ടിയേക്കുന്നത്. ചിലപ്പം ബൈ ചാൻസ് ആരായിരിക്കും യൂസ് ചെയ്യാൻ അറിയില്ല. ഇത് ഇന്നലെ 5 ലക്ഷമായിരുന്നു, ഇപ്പോഴാണ് 10 ലക്ഷം. അപ്പോ ഇങ്ങനെ ചെലപ്പോ ഒരു അനൗൺസ്മെന്റ് വരേക്കാം, വന്നേക്കാം. ഇപ്പൊ ഒരാളിൽ നിന്ന് ഒരാളെ ഇതിൽ നിന്ന് പുറത്താക്കും. പക്ഷെ 10 ലക്ഷം കൊണ്ട് പോവുകയാണെങ്കിൽ സ്വയം തീരുമാനിച്ച് പോവാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് പൈസ മാത്രം തരും. അതെ, അപ്പൊ പുറത്ത് പോകുന്ന ഒരാളുടെ അവസ്ഥ എങ്ങനെ ഉണ്ടാവും? അങ്ങനെ പുറത്ത് പോകണേ വന്നു കഴിഞ്ഞാൽ അതൊരു സത്യം. ഷേ, 10 ലക്ഷം കളഞ്ഞല്ലോ, അത് എടുത്തിട്ട് പോകണാ മതിയായിരുന്നു. കുത്തിപ്പൊളിക്കോ പിന്നെ ഇറങ്ങി പോവാൻ പറയുമ്പോൾ. അതെ, എന്തായാലും ഈ ഒരു ഇപ്പൊ നടക്കുന്ന ഈ ഒരു ഇപ്പൊ നമ്മൾ കണ്ട ഈ പ്രൊമോ കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഇത് ശരിക്കും ക്വിറ്റ് ചെയ്യുന്നതിന് ഒരു, അതെ, അതിനോട് തുല്യം തന്നെയാണ്. അതെ, അപ്പൊ അതൊരു മോശമായിട്ട് ചിലപ്പോ ചില നല്ല മത്സരാർത്ഥികൾക്ക് വരും. പക്ഷെ അത് സൂരജ് എടുത്തു കഴിഞ്ഞാൽ സൂരജിനെ ഒരിക്കലും ആ രീതിയിൽ ആരും വിമർശിക്കപ്പെടാൻ പോകുന്നില്ല. അത് ഈ പൈസക്ക് വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ് ഇവരെല്ലാം. അതിനകത്ത് ആരൊക്കെയാണോ അവരവർക്കെ അറിയുള്ളൂ, അവരവരുടെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഇതും കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അവരവർക്കെ അറിയുള്ളൂ. അതിനനുസരിച്ച് ചെയ്യുന്നവർ ചെയ്യും ബുദ്ധിപൂർവ്വം. പിന്നെ വേറെ കാര്യം കേട്ടോ, ബിഗ് ബോസ് ചതിച്ചത് ഇവര് അറിഞ്ഞിട്ടില്ല. 75 ലക്ഷം കിട്ടും കരുതി നിൽക്കാണ്, അത് 50 ആക്കിയത് അറിഞ്ഞിട്ടില്ല. ഇവരറിഞ്ഞിട്ടില്ല. അടിപൊളി ആരെങ്കിലും അതന്നെ അവര് വെച്ച് ചിന്തിച്ചോണ്ടിരിക്കുന്നത്. 10 ലക്ഷം അല്ലേ, ബാക്കി 65 ലക്ഷം കിട്ടുമല്ലോ, 10 അല്ലേ. അതെ, അതാണ്. അപ്പോ ഇത് വലിയ തുകയാണ്. തീർച്ചയായിട്ടും 50 ലക്ഷം, അതായത് 50 ലക്ഷം
50 ലക്ഷം കിട്ടുന്ന ആ ഒരാൾക്കേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് മത്സരിച്ച് എത്ര നാള് മത്സരിച്ചതിന്റെ അവരുടെ പിന്നെ അവരുടെ പേയ്മെന്റ് എന്തായാലും ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ് പാത്രം പാത്രം ചോറ് എന്താണ് സോപ്പ് പെട്ടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടാതെ സത്യം അല്ലാതെ ഒന്നും കിട്ടില്ല. അല്ലാതെ പ്രതീക്ഷയിൽ നിൽക്കുകയാണെങ്കിൽ വെറുതെയാണ്, ആർക്കാണോ ആ സാഹചര്യം മുതലാക്കുക എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ആരാ ചിന്തിക്കുന്നത് നമുക്ക് നോക്കുക തന്നെ ചെയ്യാം. 10 ലക്ഷം അത് റിയാസ് പോയി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞെടുക്കുന്നുണ്ട് വെറുതെ. എന്തായാലും റിയാസും അങ്ങനെ പോകും തോന്നില്ല, കാരണം അത്യാവശ്യം നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ അകത്ത് പോയ ആളാണ്. പക്ഷെ എന്തായാലും റിയാസ് ഒരു 40 ദിവസം കഴിഞ്ഞിട്ടാണ് അതിനകത്തേക്ക് ചെല്ലുന്നത്. അതെ, എല്ലാം കണ്ടു കഴിഞ്ഞ് കളിക്കുന്ന ഒരാളാണ് റിയാസ്. അതെ, നല്ലതും നല്ല പിന്നെ പക്ഷെ വിമർശിക്കപ്പെടില്ല അല്ലേ, കിറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ വിമർശിക്കപ്പെടില്ല. അതെ, പിന്നെ നമ്മൾ ബ്ലസ്ലിനെ പിന്നെ നോക്കണ്ട. ബ്ലസ്ലിയും ദിൽഷിയും ഓക്കെ, അവർ തമ്മിൽ തന്നെയാണ് മത്സരം, കട്ടൊക്കെ മത്സരം തന്നെയുണ്ട്. പിന്നെ റിയാസ് അതിലേക്ക് എത്തുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല, വോട്ട് വെച്ച് അങ്ങനെ എത്തുമോ സംശയമാണ്. ഇനി ബിഗ് ബോസ് കൂടെ ഉണ്ടെങ്കിൽ ഇനി ബിഗ് ബോസിന്റെ മറ്റൊരു എന്തെങ്കിലും മെസ്സേജ് കൊടുത്തിട്ടുണ്ടാകുമോ റിയാസിന്? പറയാൻ പറ്റില്ല, എതിർത്ത് പോയിക്കോ. ഇനി ഇതേപോലെ ഒരു ഓഫർ ഇല്ല, കിട്ടുന്ന പൈസ പൈസ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ എതിർത്തിട്ട് പോയിക്കോ, അല്ലാതെ നിന്നെ സപ്പോർട്ട് ചെയ്ത് മടുത്തു പറഞ്ഞു. അല്ലേ, ബിഗ് ബോസിന്റെ ഒരു കളിയാണെങ്കിലോ, മനഃപൂർവ്വം എന്ന റിയാസിനകത്തിന് അകത്തേക്ക് വിടുന്നു, ഇത്ര ദിവസമാണ് ആളുടെ ജോലി, ഇത്ര ഇത് നിങ്ങൾക്ക് കിട്ടും, ക്യാഷ് പ്രൈസ് ആയിട്ട് 10 ലക്ഷം കിട്ടും, അതൊക്കെ ആണെങ്കിൽ അത് അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പം റിയാസ് തന്നെ എടുത്തിട്ട് പോകും. എന്തായാലും വെയിറ്റ് ചെയ്യാം, എന്താ ചെയ്യാം. എന്തായാലും എന്തായാലും പുറത്താവും, അത് 100% ഉറപ്പാണ്. അത് എടുക്കുന്നവൻ എടുത്തിട്ട് പോവാം, അല്ലെങ്കിൽ ഇറങ്ങി പോരാം. പിന്നെ എന്തായാലും ബ്ലസ്ലി എടുക്കൂല, ബ്ലസ്ലി 50 ലക്ഷം മേടിച്ചിട്ട് ദിൽഷക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ എന്തായാലും 10 ലക്ഷത്തിന് നിൽക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. 75 ലക്ഷം മേടിച്ചിട്ട് ദിൽഷക്ക് കൊടുക്കാനുള്ളതാണ് ബ്ലസ്ലി അങ്ങോട്ട് നിക്കണ്ട. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ ദിൽഷ പിന്നെ ഏകദേശം ഒരു വിന്നർ അതേപോലെ തന്നെയാണ് ദിൽഷ നിൽക്കുന്നത്. അതുകൊണ്ട് ആളും എടുക്കാൻ ചാൻസ് വളരെ കുറവാണ്. പിന്നുള്ളത് എൽ പി ആണ്, എൽ പി എടുക്കാൻ വളരെ സാധ്യത വളരെ കുറവാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ അതേ റോളാണ് ഇന്നസെന്റിന്റെ. അതെ, നമുക്ക് എന്തായാലും ഇതിന്റെ താഴെ വരുന്ന കമന്റ്സ് ഒക്കെ വെച്ചിരിക്കണം. ഓ, എന്തായാലും രസകരമായ ചില കമന്റ്സുകൾ ഉണ്ടോ? സൂരജ്, സൂരജ് പറയണേ, സൂരജ് ഞാനൊരു പാവാണ്, ബാക്കി എല്ലാവരും എന്നും അടികൂടിയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെയാണ് വിന്നർ. കൊന്നിട്ട് പറയോ, അത് പറയാൻ പറ്റൂല. 50 ലക്ഷം തൂക്കിട്ട് ബിഗ് ബോസ് ആയതുകൊണ്ട് പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റൂല, ചിലപ്പോ അതും പറയും. പക്ഷെ അപ്പൊ ഈ കണ്ടസ്റ്റന്റ്സ് തീരുമാനിക്കേ, ഞങ്ങള് 5 പേരും കൂടിയിട്ടേ, അല്ല 6 പേരും കൂടിയിട്ടേ, നിങ്ങളെ തീർത്തിട്ട് ഞാൻ ഞങ്ങളുടെ അടുത്ത് പോയ പോലെ. അത് ശരിയാ. പിന്നെ വേറെ കമന്റ് ഇതാണ്, 10 ലാക്ക് ഈസ് നോട്ട് എ ബാഡ് പ്രൈസ്, വിജയിക്കുന്ന ആൾ ഒഴികെ ആരെടുത്താലും. സത്യമാണ്, വിജയിക്കുന്ന ആൾക്ക് മാത്രം ഇതിനേക്കാളുള്ള എമൗണ്ട് കിട്ടുള്ളൂ, അല്ലാണ്ട് ആരെടുത്താലും ആൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രൈസ് തന്നെയാണ് 10 ലക്ഷം എന്ന് പറയുന്നത്. നോക്കാം ആരായിരിക്കും എടുക്കുന്നത്. ബോസേട്ടൻ, മിസ്റ്റർ ബീസ്റ്റ് കളിക്കുകയാണ് സുഹൃത്തുക്കളെ. ആണല്ലേ, അതൊരു സംശയമില്ലായില്ല, ബീസ്റ്റ് കളിയാണോ ഇതെന്ന്. ധന്യ സൂരജ് എജ്ജാദ് കോൺഫിഡൻസ്, ലേ സൂരജ് ആൻഡ് ധന്യ, ഞാൻ പുറത്ത് ഹീറോ ആടാന്ന്. ഹീറോ ആടാ, ഹീറോ ഹീറോ ആടാ, മനസ്സിലങ്ങനെയാണ്. അതാണ് അവൾ ആദ്യം പറഞ്ഞത്, ഈ ഒരു ഇതുണ്ട്, റിയാസ് പോവല്ലേ, റിയാസ് പോവല്ലേ എന്നൊരു പ്രാർത്ഥന. ഞങ്ങളുടെ വോട്ട് റിയാസിന്, ഞങ്ങളുടെ വോട്ട് റിയാസിന്, കൊള്ളാം കുഴപ്പമില്ല പോവല്ലേ. ആരും വോട്ട് ചെയ്യാതിരിക്കല്ലേ, റിയാസ് കിറ്റ് ചെയ്യില്ല, കീപ് വോട്ടിംഗ്. എന്തായാലും അവൻ ഈ എമൗണ്ട് എടുക്കില്ല, ഹി വിൽ ഫൈറ്റ് ടിൽ എൻഡ്, അവസാനം വരെ പോരാടും. എന്തായാലും അത് 3rd സ്ഥാനത്തില് നമ്മൾ എന്തായാലും ദിൽഷ, ബ്ലസ്ലി, റിയാസ് ഇതാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഒരു മത്സരം, ഒരു ഫൈറ്റ് ചെയ്യുന്ന ഒരു ഇട്ടെറിഞ്ഞു പോകുന്ന ഒരു പരിപാടി നല്ലതല്ല അല്ലേ. അതൊരു കണക്കിന് സത്യമാണ്, പക്ഷെ എന്നാ പോലും ആളുടെ ഒരു സാമ്പത്തിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊക്കെ വെച്ചിട്ട് ചിലപ്പം മേ ബി 10 ലക്ഷം അത്ര മോശം എമൗണ്ട് അല്ല. വേറൊരു കമന്റ് ആണ്, റിയാസ് എടുക്കാം, റിയാസിന് എടുക്കാം, അത് നല്ലൊരു ചോയ്സ് ആണ്, ബട്ട് അവന് മത്സര ബുദ്ധി ഉണ്ട്, എടുക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ഈ ക്യാഷ് കൊണ്ട് ഏറ്റവും ഉപകാരം റിയാസിനാണ്, ഇതാണ് നമ്മൾ പറഞ്ഞ ഏറ്റവും
ഇത് ക്യാഷിന്റെ കാര്യത്തിലും അല്ലാണ്ട് സാമ്പത്തികപരമായിട്ടും കുറഞ്ഞു നിൽക്കുന്നത് റിയാസ് തന്നെയാണ്. ഞാൻ റിയാസ് ഫാൻ അല്ല, പക്ഷെ റിയാസിനെ 10 ലക്ഷം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. വളരെ ബുദ്ധി കൊണ്ടുള്ള കമന്റ് ആട്ടത്. ഒരുപാട് അർത്ഥപരമായ ഒരു കമന്റ്. എന്തായാലും സൂരജും അത് അറിയിക്കുന്നുണ്ട് കേട്ടോ, 10 ലക്ഷം തീർച്ചയായിട്ടും. എന്തായാലും സൂരജ് വിജയിക്കൂല, ഷുവറാണ്, അത് 100% ഉറപ്പുള്ളത്. ശരിക്കും അത് സൂരജ് എടുത്ത് പോകുന്നതാണ് നല്ലത്. വേറൊന്നും സൂരജാണ് ഈ സീസണിലെ സേഫ് ഗെയിമർ. ക്യാപ്റ്റൻ ആയപ്പോൾ അല്ലാതെ എന്താണ് ബിഗ് ബോസ് ഹൗസിൽ ശബ്ദം ഉയർത്തിയിട്ടുള്ളത്? മറ്റു ചിലർ സൂരജിനെ ഒഴിവാക്കി വിടുന്നത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതി തന്നെയാണ്. അത് സൂരജിനെ ഇവിടം വരെ എത്തിച്ചത്, അതുകൊണ്ടാണ് സൂരജിനെ ഇത് ഇവിടം വരെ എത്തിച്ചത്. സത്യമായിട്ടുള്ള കാര്യമാണ്, കാരണം സൂരജിന്റേതായ പരിമിതികൾ കണ്ടറിഞ്ഞിട്ട് മറ്റുള്ളവർ കുറെ സേഫ് ആക്കുന്നുണ്ടായിരുന്നു. രാത്രി അറിയാം ആരായിരിക്കും ക്വിറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആരായിരിക്കും പറഞ്ഞു വിടുന്നത് എന്നുള്ളത്, പൈസ എടുക്കുവോ ഇല്ലയോ എന്നുള്ളതൊക്കെ രാത്രി അറിയാം. അച്ഛന്റെ ആഗ്രഹത്തിൽ ആര് പോണെന്നാ, ഞാൻ ക്യാഷ് അർഹിച്ച് ആ 10 ലക്ഷം കൊണ്ട് പോണം എന്ന് പറയാൻ ഒരു പേരുണ്ടെങ്കിൽ ആര് പറയും? ഞാൻ പറയുമ്പോ എപ്പോഴും റിയാസിന്റെ പേര് തന്നെ പറയും, കാരണം മത്സരത്തിന്റെയോ അല്ലെങ്കിൽ ആളുടെ കഴിവിന്റെ ഒന്നും ബേസ് ചെയ്തിട്ടല്ല കേട്ടോ പറയണേ, ആളുടെ സാഹചര്യം അറിയുന്നത് കൊണ്ട് പറയുന്നു അത്രയുള്ളൂ. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇപ്പൊ കണ്ടിട്ടുണ്ട് ആളുടെ ഫാമിലിനെ കുറിച്ച് എല്ലാം നമ്മൾ കേട്ടുള്ളൂ. അതേപോലെ തന്നെ ഒരു ഓപ്പൺ ആയിട്ട് ഒരാളെ പോകുന്നുള്ളൂ. ഞാന് സൂരജിനെ പറയും, അതായത് സൂരജ് ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല, ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. അപ്പൊ എന്തായാലും 2nd സ്ഥാനം എത്തിയാൽ പോലും ഈ ഒരു എമൗണ്ട് കിട്ടൂല. അപ്പോ സൂരജിന് നല്ലതാണ്, ആളും പാവപ്പെട്ട ഒരു കുടുംബത്തിലുള്ള തന്നെയാണ്, അവരുടെ ഫാമിലി നമുക്കറിയാം. അപ്പൊ തന്നെ സൂരജിനും ഒരു 10 ലക്ഷം കിട്ടുമല്ലോ എന്നുള്ളൊരു അങ്ങനെ എടുത്തു പോവാണെങ്കിൽ സൂരജ് എടുത്തു പോവാണ് നല്ലത്. റിയാസ് വേണമെങ്കിൽ ഈ ടോപ്പ് 3 ലൊരു മത്സരാർത്ഥി, കട്ടക്ക് കട്ടക്ക് മത്സരാർത്ഥി തന്നെയാണ് റിയാസ്. നല്ല ബുദ്ധി വെച്ച് കളിക്കുന്ന ആളാണെന്നാണല്ലോ പറയുന്നത്. ബുദ്ധി ഉണ്ടെങ്കിൽ എടുത്തു പോകില്ലേ? അതാ പറഞ്ഞ റിയാസിന് ഇപ്പൊ 3rd സ്ഥാനം കിട്ടുന്നതാണോ 10 ലക്ഷം കിട്ടുന്നതാണോ ഏറ്റവും വലിയ കാര്യം? 10 ലക്ഷം കിട്ടുന്നതാണ്. അങ്ങനെ ബുദ്ധി കൂടി ചിന്തിക്കുന്ന ആളാണെങ്കിൽ റിയാസ് ആ ക്യാഷ് എടുത്തിട്ട് തന്നെ പോകുള്ളൂ. ഇനി ആകെ 4 ദിവസം ഉള്ളൂ. ആ 4 ദിവസത്തിനുള്ളില് എന്തെങ്കിലുമൊക്കെ വലിയ സംഭവം കാണിച്ച് എന്താ പറയാ പ്രേക്ഷകരുടെ ഇടയില് ഈ ഒരു ഇമ്പാക്ട് അല്ലാതെ വേറെ എന്തെങ്കിലും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും തോന്നുന്നില്ല ഒരിക്കലും. അപ്പൊ പിന്നെ എന്തായാലും 10 ലക്ഷം കൊണ്ട് പോകുന്നുണ്ട് നല്ലത്. 3rd സ്ഥാനം നിന്നാലും ഈ ഇത് ഇങ്ങനെ ഇപ്പൊ പോയാലും സെയിം തന്നെയാണ്, പക്ഷെ 10 ലക്ഷം കയ്യിൽ. എന്തായാലും കാണാം നമുക്ക് വൈകുന്നേരം രാത്രി ഷോ, രാത്രി എപ്പിസോഡിൽ കാണാം എന്തായിരിക്കും സംഭവിക്കാൻ പോണേ. അപ്പൊ മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.